രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാത് കി ജയ ഗുരുദേവ് കി ജനത കോടി വൈഷ്ണവ ഭക്ത കി ജയ. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 21 സ്ലൈഡ് 21 സ്ലൈഡ് അല്ലേ? ഹരേ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തൊന്ന് 22 തൊട്ടായിരിക്കും അല്ലെ? 21 തൊട്ടാ? 21 അല്ലേ? ഓക്കെ. അപ്പൊ 21 സ്ലൈഡിൽ പറയുന്നത്
മെയിനായിട്ട് പറഞ്ഞത് ഭഗവാന്റെ പ്രവൃത്തിനെ കുറിച്ചും അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണം ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദമുനിയുടെ നാരദ പഞ്ചരാത്രം, സുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടി കേൾക്കുന്നവന് ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. ഇവിടെ കീർത്തനങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതായത് സങ്കീർത്തനം, കീർത്തനിക്കാം, ഭഗവാനെ നമ്മൾ കീർത്തിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അതിലുള്ള കുറെ 2-3 പോയിന്റ്സുകള് നമ്മൾ പറഞ്ഞ് ഇതിലേതാ പറയുന്നത്? ബ്രഹ്മസംഹിത, അതുപോലെ തന്നെ നാരദ പഞ്ചരാത്രം, ശ്രീമദ് ഭാഗവതം. ഇതിലൊക്കെ എന്താണ്? ഭഗവാനെ കീർത്തിക്കുന്ന പല ശ്ലോകങ്ങളുണ്ട്, പല മന്ത്രങ്ങളുണ്ട്. അത് നമ്മൾ ചൊല്ലണം എന്നാ പറഞ്ഞു. ഇവയൊക്കെ പാടി കേൾക്കുന്നവന് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന്, പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. അപ്പൊ അതിൽ ചില മന്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്തുതി ഗീതങ്ങളുണ്ട്. അത് നമ്മൾ എന്തായാലും ചൊല്ലിയിരിക്കണം. അതാണ് അപ്പൊ കീർത്തനത്തിലൂടെ ഭഗവാനിലേക്ക് അടുത്തെത്തണമെങ്കിൽ നമ്മൾ കീർത്തിച്ചിരിക്കണം എന്ന് പറയുന്നത്. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസത്തെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ എന്താണ്? പാപകർമ്മങ്ങൾ എന്നുള്ളൊരു കാര്യം തന്നെ ഒരു ഭക്തനെ സംബന്ധിച്ച് വരില്ല എന്നാ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാപകർമ്മം ചെയ്യാനോ ചെയ്യാതിരിക്കാനോ അതിന്റെ ഫലങ്ങൾ വരണ്ടേ, ഇതൊന്നും ഒരു ഭക്തനെ തമ്മിൽ സംഭവമില്ല. ആ ഭക്തൻ ഏത് സമയം ഭഗവാനെ പറ്റി ശ്രവിക്കുക, കീർത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക അല്ലെ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് അറിയാതെ അറിഞ്ഞോ ചെയ്യുന്ന കാര്യങ്ങൾ ആ ഭക്തനെ ബാധിക്കില്ല. അതാണ് സിമ്പിൾ. അതാണ് ലാസ്റ്റ് ഭഗവത്ഗീതയിലും ആ ശ്ലോകം തന്നെയാണ്, എല്ലാ ധർമ്മങ്ങളും സർവധർമ്മ പരിത്യേജ എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ പാപത്തിന്റെ പ്രതികരണങ്ങളോ പാപം ചെയ്യുന്നുണ്ടോന്നോ എന്നൊന്നും അറിവുണ്ടാവില്ല. ആ വ്യക്തി ഏത് സമയം ഭഗവാനെ പറ്റിയുള്ള ശ്രവണ, കീർത്തന, സ്മരണം എന്നീ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടാവും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അതിലേക്ക് ആവാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമ്മൾ കീർത്തനങ്ങൾ നമ്മൾ ചൊല്ലിയിരിക്കണം. നമുക്ക് അറിയാവുന്ന രീതിയിൽ നമ്മൾ ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാനെ നമ്മൾ സ്തുതിച്ചിരിക്കണം എന്നാ പറയുന്നത്. നാരദമുനി ശിഷ്യനായ വ്യാസദേവനോട് പറയുന്ന ഈ ഭാഗം ഭാഗവതം 1:5-22 ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയമായ ജ്ഞാനത്തെക്കുറിച്ചുള്ള ഊഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനം നടത്തുന്നവരും അവരുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും ഇപ്പൊ നമ്മൾ തപം അനുഷ്ഠിക്കുന്നത് എന്തിനാണ്? അത് യജ്ഞങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? വേദം പഠിക്കുന്ന എന്തിനാണ്? വേദസൂക്തങ്ങൾ എന്തിനാണ് പാടുന്നത്? അതീന്ദ്രിയ ജ്ഞാനത്തിനെ പറ്റി ചർച്ച ചെയ്യണ എന്തിനാണ്? ധാർമ്മിക പ്രവർത്തനങ്ങൾ എന്തിനാണ് നടത്തുന്നത്? ഇതിന്റെ എല്ലാത്തിന്റെ കാരണം അത് എന്തിനാണ് ചെയ്യുന്നത്? ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. ജീവാത്മയുടെ അത്യന്തിക പ്രവർത്തനവും ഭഗവത് നാമ ഉച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഇതെല്ലാതും ചെയ്യണത്, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എല്ലാതും ചെയ്യണത് എന്തിനാണ്? ഭക്തിയിലേക്കുള്ള ഒരു വഴി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പല സ്റ്റെപ്പുകൾ കൂടെ കയറി പോവാണ്. അതിൽ വേദപഠനം, എന്തിനാ വേദം പഠിക്കുന്നേ? നമുക്ക് അറിവിനാൻ വേണ്ടിയിട്ടാണോ? അല്ല അല്ലെ? അത് എന്തിനാ? അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക്, ഭഗവാന്റെ ആ സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് കടക്കണം. അതിലെ പല കാര്യങ്ങൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലേക്ക് നമുക്ക് കടക്കണം. അതുപോലെ യജ്ഞങ്ങൾ, പൂജകൾ എന്തിനാ ചെയ്യുന്നത്? അത് ഇതേപോലെ തന്നെയാണ്. അതേപോലെ തന്നെ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം എന്തിനാണ് നേടുന്നത്? അതേപോലെ തന്നെ കീർത്തിക്കാൻ എന്തിനാണ്? ഇതെല്ലാത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. വളരെ സിമ്പിൾ ആണ്. അതിനു വേണ്ടിയാണ് ഇതെല്ലാതും നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ എന്തായാലും വേണം, ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഭഗവത് നാമ ഉച്ചാരണവും ഭഗവത് സങ്കീർത്തനം. അത് എവിടെയാ പറഞ്ഞത്? ഭാഗവതത്തിൽ 1-ാം സ്കന്ധത്തിൽ 5-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകത്തിൽ പറഞ്ഞു തരികയാണ്. ആരോട് പറഞ്ഞാണ്? വ്യാസദേവൻ സ്വന്തം ശിഷ്യനായ നാരദമുനി ശിഷ്യനായ വ്യാസദേവനോട് പറയണാണ്. അപ്പൊ നാരദനാണ് ശരിക്കും വ്യാസദേവന്റെ ഗുരു അല്ലെ? അപ്പൊ നാരദൻ വ്യാസദേവനോട് ഉപദേശിക്കുന്ന ആ ഭാഗവത ശ്ലോകമാണ് പറഞ്ഞത്. അതിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞ നാമ ഉച്ചാരണവും ഭഗവത് സങ്കീർത്തനവുമാണ് ലക്ഷ്യം. അതിലേക്കാണ്. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എത്തി. കാരണം നമ്മളെല്ലാവരും ചൊല്ലുന്നുണ്ട്, നമ്മൾ ചൊല്ലുന്നുണ്ട്, സങ്കീർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ തലത്തിലേക്ക് എത്തണം. നമ്മൾ ചൊല്ലുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. അത് കടക്കണം. അപ്പൊ കടക്കണ വരെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. ആ കടക്കുന്ന വരെ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമുക്കറിയാം ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും വേദങ്ങളും അതുപോലെ യജ്ഞങ്ങളും ഇതൊക്കെ ഇതിനോട് പാർട്ടാണ്. ഇതൊക്കെ നമ്മളെ സപ്പോർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ജപത്തിനെ പറ്റി പറയുമ്പോ ജപം ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദമായി ചൊല്ലുന്നതിനെ ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദമായി ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. ഒരു മന്ത്രമായിക്കൊള്ളട്ടെ, ഒരു സ്തുതിഗീതം, ഭഗവാനെ പറ്റിയുള്ള സ്തുതിക്കുന്ന ഒരു ഗീതമായിക്കോട്ടെ, നിശബ്ദമായിട്ട് വളരെ സൈലന്റ് ആയിട്ട് ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയാൽ സങ്കീർത്തനമായി. ഉദാഹരണത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പതുക്കെ അവനവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ഉച്ചരിച്ചാൽ അത് ജപം. അത് നമുക്ക് വേണ്ടി നമ്മൾ ജപം 3 രീതിയിൽ ജനറൽ ആയിട്ട് പറയാം. ഒന്ന് മനസ്സിൽ നമ്മൾ ചൊല്ലും, ഒന്ന് നമുക്ക് കേൾക്കാൻ വേണ്ടി, മറ്റേത് മൂന്നാമത്തെ മറ്റുള്ളവർക്കും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ചൊല്ലാം. അപ്പൊ നമ്മൾ പറയുമ്പോൾ എന്താണ്, നമുക്ക് കേൾക്കേണ്ട രീതിയിൽ നമ്മൾ ചൊല്ലാം. അതാണ് ശരിക്കും ജപം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയുന്ന ശബ്ദം കേൾക്കാം. അതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതേ മന്ത്രം മറ്റുള്ളവർക്കും കൂടി കേൾക്കേണ്ട രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സങ്കീർത്തനം എന്ന് പറയും. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരേപോലെ ഉപയോഗിക്കാം, രണ്ടിനും ഉപയോഗിക്കാം. അതിനെ നമ്മൾ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ജപവും അത് തന്നെയാണ്, കീർത്തനത്തിന്റെ ഉള്ള മന്ത്രവും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ രണ്ടും നമുക്ക് അതിൽ കാണാൻ പറ്റും, രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും മഹാമന്ത്രം. ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവരുടെ ഒക്കെ ശ്രേയസ്സിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ ജപിക്കുന്നത് എന്താണ്, മാത്രം കേൾക്കണല്ലോ ഉള്ളൂ. അപ്പൊ നമ്മളെ ശ്രേയസ്സാണ്, നമ്മൾ തന്നെ പ്യൂരിഫിക്കേഷൻ, പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കും. പക്ഷെ അടുത്തതോ, അത് കീർത്തനമാകുമ്പോൾ മറ്റുള്ളവരും കേൾക്കണം അല്ലേ. അപ്പൊ അവരും കൂടി എന്താണ്, പരിശുദ്ധിയിലേക്ക് അവർ കടക്കാണ് ചെയ്യുന്നത്. അപ്പൊ ജപവും കീർത്തനം സത്യം പറഞ്ഞ രണ്ടും രണ്ടാണെങ്കിലും ജപിക്കുമ്പോൾ നമുക്ക് മാത്രമായിരിക്കും. കാരണം നമ്മൾ എല്ലാ സ്ഥലത്തും വളരെ ബഹളത്തിൽ നമുക്ക് ജപിക്കാൻ പറ്റില്ല അല്ലെ, പല പ്രശ്നങ്ങളും പല സ്ഥലത്തും ഉണ്ടാവാം. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ സമയത്ത് നമ്മൾ ജപിക്കാം. പിന്നെ നമുക്ക് രീതിയിലുള്ള ഭക്തന്മാരെ കിട്ടണമെങ്കിൽ, നമ്മളെ പോലുള്ള അസോസിയേഷൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും നാമസങ്കീർത്തനം നമ്മൾ ചെയ്യാം. അപ്പൊ എന്താണ്, അത് മറ്റുള്ളവർക്കും നമുക്കും ഒരേപോലെ തന്നെ ഗുണം ചെയ്യും. അതാണ് ജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു, ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയുടെയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പൊ ജപത്തിന്റെ പ്രത്യേകത എവിടെയാണ് പറഞ്ഞു, വീണ്ടും പത്മപുരാണത്തിൽ പറയാണ്. പത്മപുരാണത്തിൽ പറയുന്നത് പതുക്കെ ജപിച്ചാലും ഒച്ചത്തി ജപിച്ചാലും അത് മുക്തിയുടെ അല്ലെങ്കിൽ സ്വർഗീയ സുഖത്തിന്റെ മാർഗം ഉടനെ തുറക്കപ്പെടും എന്ന് പറയുന്നത്. അതാണ് നാമജപം നമ്മൾ എന്തായാലും ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും ബെറ്റർ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മ കേൾക്കാൻ വേണ്ടി നാമം ജപിക്കാൻ തുടങ്ങാം. കേൾക്കാം, ഞാൻ അത് പറഞ്ഞു എന്താണ് നമ്മ കേൾക്കേണ്ട രീതിയിൽ പറയാൻ കാരണം നമ്മ കേൾക്കുമ്പോ സ്മരണം കൂടെ വരും അവിടെ. കാരണം നമ്മള് നാവുകൊണ്ട് പറയണല്ലേ. അപ്പൊ എന്താണ്, ശബ്ദം അവിടെ അത് കിട്ടി. അപ്പൊ അത് കിട്ടി, അപ്പൊ കീർത്തിക്കുകയാണ് ഭഗവാനെ ശബ്ദത്തോടുകൂടി. പിന്നെ എന്താണ്, നമ്മളത് ശ്രവിക്കുന്നുണ്ട് അല്ലെ, ശ്രവിക്കുകയും ചെയ്യുന്നുണ്ട്, പിന്നെ അത് നമ്മൾ സ്മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ 3 കാര്യങ്ങൾ ഒറ്റയടിക്ക് നാമജപത്തിൽ നമുക്ക് കിട്ടും. ഭഗവാനെ നമ്മൾ സ്മരിക്കുക ആ സമയത്ത്. അതിന് നമ്മൾ പറയുന്നത്, ജപം ചെയ്യുമ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ജപിക്കുമ്പോൾ തെറ്റുണ്ടോ നമ്മളെ ശ്രദ്ധിക്കുക. അപ്പൊ അതിക്ക് ശ്രദ്ധ വരും. ചിലർ പറയും അല്ലെ, നമുക്ക് ശ്രദ്ധ മുഴുവനും കിട്ടണില്ല, എല്ലാവർക്കും പെട്ടെന്ന് ശ്രദ്ധ കിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാം നമ്മൾ എത്തേണ്ടോടത്ത് എത്തിയെന്ന് വിചാരിച്ചാൽ മതി. ആദ്യമൊന്നും നമുക്ക് അതങ്ങനെ കിട്ടില്ല. അപ്പൊ അതിനുള്ള പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോഴേ അതിൽ തെറ്റ് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഹരേ കൃഷ്ണ കഴിഞ്ഞിട്ടാണോ എന്നൊക്കെ ഒരു സംശയങ്ങൾ വരും. അപ്പൊ അതെന്നെ ചെക്ക് ചെയ്യുന്നതോടുകൂടി എന്താണ്, നമ്മൾ അതിൽ പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അതിൽ നമ്മൾ എന്തായിരിക്കും, ആ കോൺസെൻട്രേഷൻ കിട്ടും, അതിൽ സ്മരണ വരും, അത് നമ്മളെ പ്രാക്ടീസിലേക്ക് കൊണ്ടുപോകും, നമ്മൾ പതുക്കെ വരികയും ചെയ്യും. അപ്പൊ അതിന് പറഞ്ഞത് മെയിൻ ആയിട്ട് ജപം വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, സമർപ്പണം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. പത്മപുരാണത്തിന്റെ കൊട്ടിങ്ങ പറയുന്നത് ചില കാര്യങ്ങൾ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിന് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തനായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധേയത്വം കാണിക്കാം. 1. സംപ്രാർത്ഥനാത്മകം, തികച്ചും സ്വതന്ത്രമായുള്ള പ്രാർത്ഥന. ദൈനബോധികം, പൂർണ്ണമായുള്ള സമർപ്പണം. ലാലസമായി, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതുള്ളൂ, ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് 3 രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കാം എന്നാണ്. ഒന്നെന്ന് പറഞ്ഞത് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന.
പിന്നെ അടുത്തത് പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, പിന്നെ സമ്പൂർണ്ണ ഘട്ടം ആഗ്രഹിക്കുന്നത്. നമ്മൾ ആ സ്റ്റെപ്പായിട്ട് കൂട്ടിയാൽ മതി. പല ലെവലിലാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ആദ്യം ലെവലില് സ്വതന്ത്രമായിട്ടുള്ള, അപ്പൊ എന്താണ് 50-50 ആണ്, നമ്മൾ മുഴുവൻ അങ്ങോട്ട് ആയിട്ടില്ല. പിന്നെ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, അതിൽ പൂർണ്ണമായി. പിന്നെ എന്താണ് സമ്പൂർണ്ണ ഘട്ടം, പൂർണ്ണം കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടമാണ് സമ്പൂർണ്ണം. പിന്നെ അതിലൊന്നും ബാലൻസ് ഇല്ല നമ്മൾക്കില്. ആ ലെവലില് ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. നമ്മളെ തന്നെ സമർപ്പിക്കുക എന്ന് പറയില്ലേ, അതാണ് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യമുള്ള കാരണം നമുക്ക് പരിപൂർണമായിട്ടൊരു സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് നമുക്ക് എത്തുന്നില്ല. അപ്പൊ എന്തായാലും പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി. സമർപ്പണത്തിലും അങ്ങനെ 3 സ്റ്റെപ്പ് ഉണ്ടെന്നാ പറയുന്നത്. ഒറ്റയടിക്ക് നമുക്ക് പറഞ്ഞാലും നമുക്ക് എല്ലാവരും സമർപ്പിക്കാന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഉള്ളുകൊണ്ട് മുഴുവൻ സമർപ്പിക്കില്ല. അതാണ് ഇനീഷ്യൽ സ്റ്റേജിൽ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പൂർണ്ണ സമർപ്പണമായി, അത് കഴിഞ്ഞിട്ട് സമ്പൂർണ്ണ ഘട്ടം ആഗ്രഹിക്കുന്നത്. അങ്ങനെ 3 തരത്തിൽ നമുക്ക് സമർപ്പണം ചെയ്യാം ഭഗവാനെ. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഐതിഹ്യ സമ്പ്രദനത്തിനല്ല, ഭഗവാനെ കുറിച്ചുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ചുള്ള ബോധവാനാവുമ്പോൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും അവിടെ എത്തുമ്പോ പിന്നെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ ഉണ്ടാവില്ല. അതാണ് ഐന്ദ്രിക സംവൃത്തനത്തിനല്ല എന്ന് പറഞ്ഞത്. അവിടെ എത്തുമ്പോൾ നമുക്ക് അത് വേണം, ഇത് വേണം, മുക്തി വേണം, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ശക്തി വേണം, ഇതൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഐശ്വര്യം വേണം, ഇതൊന്നും നമ്മളിൽ ഉണ്ടാവില്ല. അതാണ് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞത്. അവിടെ എത്തുമ്പോൾ എന്താണ് ഭഗവാനുമായിട്ടുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ചുള്ള ബോധകനാകുമ്പോൾ തന്റെ ആദിമ നിലയെ മനസ്സിലാക്കുകയും ആ നില പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആദിമ നില എന്ന് പറഞ്ഞ നിത്യദാസത്വം അല്ലെ, ഭഗവാന്റെ പരിപൂർണ പ്രേമം, അത് മനസ്സിലാക്കും നമ്മൾ. അവിടെ അങ്ങനെ അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനിൽ സമ്പൂർണമായിട്ട് നമ്മൾ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ആ അവസ്ഥ, നമ്മളെ മൂലസ്വരൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് തീർച്ചയായിട്ടും ഭഗവാനിൽ സമ്പൂർണമായിട്ട് നമ്മള് സാക്ഷാത്കാരം ചെയ്യും. അപ്പൊ തന്റെ ആദ്യം അത് മനസ്സിലാക്കുകയും അങ്ങനെ ചെയ്യും. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ ഇതിനാണ് ലാലസമായി അഥവാ ഒരുവൻ സ്വാഭാവികമായ നിലയിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ മൂല്യസ്വരൂപത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വീണ്ടും അവിടെ എന്താണ് ഭഗവാന്റെ സുഹൃത്തായിട്ടോ, ഭഗവാന്റെ ദാസനായിട്ടോ, ഭഗവാന്റെ പിതാവായിട്ടോ, കാമുകിയായിട്ടോ ഇങ്ങനെ ഏതെങ്കിലും നിലയിലേക്ക് നമുക്ക് വരാൻ ശ്രമിക്കും. കാരണം നമ്മള് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പറയില്ല 12th കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കോളേജ് കൊമേഴ്സ് വേണം, എഞ്ചിനീയറിംഗ് വേണം, ഏതൊക്കെ വേണമെന്ന് സെലക്ട് ചെയ്യണ പോലെയാണ് ബേസിക് എഡ്യൂക്കേഷൻ വേണം. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ, അതിന് സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, പിന്നെ നമ്മളെ ചോയ്സ് ആണ്. നമുക്ക് പിതാവായിട്ട് വേണമെങ്കിൽ ഭഗവാന്റെ പിതാവായിട്ടുള്ള രീതിയിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാം, അല്ല ദാസനാവാം, ഭഗവാന്റെ കാമുകിയാകാം, ഇങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് മാറ്റം കിട്ടും. അപ്പൊ ഭക്തനെ സംബന്ധിച്ച് ഒരു കാര്യമല്ല, വെറുതെ ഭഗവാന് സമ്പൂർണമായ സാക്ഷാത്കാരം എന്നല്ല മീനിങ്, അതിൽ തന്നെ വീണ്ടും വെറൈറ്റി കിട്ടണം. നമുക്ക് ഏത് അവസ്ഥ, നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അത് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ 12th കഴിഞ്ഞാലേ നമുക്ക് അറ്റ്ലീസ്റ്റ് മറ്റുള്ള സബ്ജക്റ്റുകളിൽ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അവിടെ സമ്പൂർണ്ണ ഘട്ടത്തിൽ എത്തുമ്പോൾ എന്താണ്, പിന്നെ അവിടെ ഭൗതികത ഇല്ല. അത് മനസ്സിലാക്കണം. ഭൗതിക എന്നുള്ള സബ്ജക്റ്റ് ഒക്കെ വിട്ടുപോയി അവിടെ എത്തുന്നോട്ടി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നമ്മളെ ഉള്ളിൽ ഏതാണ് ആഗ്രഹം, അപ്പൊ നമ്മളെ മൗലികമായിട്ടുള്ള എന്താണ് നമുക്ക് ഭഗവാനായിട്ട് ഉണ്ടായിരുന്നത്, അത് പുനഃസ്ഥാപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ദാസനാവാം, പിതാവാവാം, കാമുകിയാകാം, ഏത് നിലയിലേക്ക് വേണമെങ്കിലും നമുക്ക് ഉയരാൻ പറ്റും. പിന്നെ പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെ വെളിപ്പാടിനെയും ഫലമായി ഭഗവാനുള്ള തന്റെ ആദിമ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാകുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുന്നതോടെ സ്വരൂപസിദ്ധി എന്ന സാങ്കേതിക അവസ്ഥയാണ് ലാലസഘട്ടം എന്ന വിധേയത്വം. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളെ ആദിമ ഭഗവാനായിട്ട് ഒരു ബന്ധം നമുക്ക് എപ്പോഴും നിലനിൽക്കുന്നുണ്ട് അല്ലെ. ആ ബന്ധം ശരിക്കും തിരിച്ചു കിട്ടാണ്. നമ്മൾ കുറെ കാലം നമ്മളൊരു റിലേറ്റീവ് കാണാതിരുന്നിട്ട് വീണ്ടും നമ്മളെ എടുത്തു വരുമ്പോൾ നമ്മൾ എന്താണ് ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്ന പോലെ തന്നെയാണ് ഈ പൂർണ്ണഘട്ടം അല്ലെങ്കിൽ സ്വരൂപസിദ്ധി അല്ലെങ്കിൽ ലാലസമായ ഘട്ടം എന്നൊക്കെ പറയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനായിട്ട് ഏത് സമയത്തും നമുക്ക് പണ്ടേ തന്നെ നമുക്കൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ ഘട്ടത്തെയാണ് ഫൈനൽ പരിപൂർണ ഘട്ടം എന്ന് പറഞ്ഞത്. സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞ അതിനെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് പൊസിഷനാണ്, ചിലപ്പോൾ ഭഗവാന്റെ മയിൽപ്പീലി ആവാനായിരിക്കും ആഗ്രഹം ഉണ്ടാവാം, മയിൽപ്പീലി ആവാം, അല്ലെങ്കിൽ ഭഗവാന്റെ ഓടക്കുഴലാണെന്ന് ആയിരിക്കാം, അപ്പൊ ഓടക്കുഴലാവും നമ്മൾ. അവിടെ എല്ലാത്തിനും ആത്മീയ സ്വഭാവമുണ്ട്, ആത്മീയത്തിന് അവിടെ വ്യക്തിത്വം ഉണ്ട്. നമ്മൾ ഇവിടെ കാണുന്നത് പോലെ നമ്മുടെ ഇവിടെ രീതിയിൽ മയിൽപ്പീലിന് ജീവനില്ല അല്ലെ, പക്ഷെ അവിടെ എല്ലാത്തിനും ജീവനുണ്ട്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാത്തിനും ആത്മീയതയുണ്ട്, അതിനെല്ലാത്തിനും. ഇപ്പൊ നമുക്കറിയാം ഭഗവാന് പൂജിക്കുന്ന എല്ലാ വസ്തുക്കളും അതൊരു ദേവന്മാരാണ് അവരൊക്കെ. നമ്മൾ മൃദംഗം, നമ്മളിത് മൃദംഗം എന്ന് പറയുമ്പോൾ അത് ഭഗവാന് വേണ്ടി മൃദംഗമാണ്. മൃദംഗം എന്ന് പറയുമ്പോൾ ഒരു ദേവതാ സങ്കല്പമാണ്. അതല്ല നമ്മൾ എല്ലാതും വളരെ പരിഭാവനായിട്ട് നോക്കുന്നതും അതിന് തന്നെ പൂജകളും ചെയ്യുന്നതൊക്കെ വളരെ സിമ്പിളാണ്. അവിടെ എത്തുമ്പോ ഈ ഭൗതിക ലോകം വിട്ടു കഴിഞ്ഞാൽ അതൊക്കെ ആത്മീയ വസ്തുക്കളെ ഒക്കത്തിന് വ്യക്തിത്വമുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ പിതാവായിട്ടോ കാമുകിയായിട്ടോ ഭഗവാന്റെ വേറെ എന്തെങ്കിലും വസ്തുവായിട്ടോ ഒക്കെ നമുക്ക് മാറാൻ പറ്റും. ഭഗവാനെ സേവിക്കുക, അത് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മള് ഭഗവാൻ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ തൈര് ഭഗവാൻ ഇത് വെണ്ണ മോഷ്ടിക്കാൻ പോണത്. അപ്പൊ വെണ്ണ മോഷ്ടിക്കാൻ പോകുമ്പോള് ഭഗവാൻ പറയും ആരും മിണ്ടരുതെന്ന് പറയും. കാരണം കൂട്ടുകാരന്മാരോടൊക്കെ പറയും ആരും മിണ്ടരുതെന്ന് പറയാം. അങ്ങനെ തൈര് വെണ്ണ മോഷ്ടിക്കാൻ പോണ സമയത്ത് ഭഗവാന്റെ ശബ്ദം കേൾക്കുമ്പോ ഈ ചെലങ്കി ഉണ്ടല്ലോ, ചെലങ്ക ഒച്ചെടുക്കും. കാരണം ചെലങ്കയ്ക്ക് ഭഗവാനെ കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞ അവിടെ ആത്മീയ ആയ അവസ്ഥ എന്ന് പറഞ്ഞത്, അതിനൊക്കെ ആത്മീയ ബോധമുണ്ട് ആ വസ്തുവിന്. അതിന് അതിനെപ്പറ്റി പറയുന്നുണ്ട്, അതിന്റെ ഒരു വർണ്ണനകളൊക്കെ ഉണ്ട് അതിനെ പറ്റിയിട്ടുള്ളത്. അപ്പൊ ചെലങ്ക തന്നെ സംസാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് പിന്നെ എല്ലാവരും വന്ന് പിടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. ചെലങ്കയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഭഗവാനെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേകത ഉണ്ടല്ല, അത് തന്നെയാണ് മറ്റുള്ള ഏത് വസ്തുക്കൾക്കും വരാം. ആത്മീയ ലെവലിൽ വരുമ്പോഴൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ പറ്റും നമുക്ക്. അപ്പൊ ആ ലെവലിലാണ് പറഞ്ഞത്. സിമ്പിളായിട്ട് നമ്മളെ രീതിയിൽ പറയുമ്പോ ആ സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുന്നതാണ് ശരിക്കും ഈ ലാലസമായി അല്ലെങ്കിൽ ആ സ്വരൂപസിദ്ധി എന്നോ ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയ ഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ ഒരു പരാമർശമുണ്ട്. ഭഗവാനെ കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായ ഒരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായ സ്നേഹവികാരമുണ്ട്. അങ്ങനെ പാതാരണ്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കുണ്ടാകണമേ. ഈ ഉദാഹരണം തിരിച്ചും അനുരൂപമാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. പത്മപുരാണത്തിലെ ഒരു പരാമർശമാണ്. കാരണം കുമാരിമാരും കുമാരന്മാരും തമ്മിലുള്ള സ്നേഹബന്ധം ഉണ്ടല്ല, അതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ രണ്ടുപേരും കാണാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ അല്ലെ, ഒരു പ്രത്യേക ആകർഷണം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ് അതേപോലെ എനിക്ക് ആയിത്തീരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവരില്ലാണ്ട് എനിക്ക് പറ്റില്ല, ഭഗവാൻ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് നിലനിൽക്കാൻ കഴിയില്ല, ആ അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുപോണേ എന്ന് പറയണം. യുവതിയുവാക്കൾക്ക് എപ്പോഴും പരസ്പരം ഒരു ആകർഷണം ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. ഇതിന് മറ്റാരുടെങ്കിലും പരസ്പരം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായ രതി പ്രചോദനം കൊണ്ട് തന്നെ വിശാല പരിശീലനം ഒന്നുമില്ലാതെ തന്നെ ഇത്തരം ഒരു ആകർഷണം ഉണ്ടാകും. സാധാരണ രീതിയിലാണ് യുവാക്കൾ തമ്മിലുള്ള ആകർഷണം, അത് സ്വാഭാവികമാണ്. ഇത് ഭൗതികമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്ന ഭഗവാൻ ഇത്തരത്തിലുള്ള താനുണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ്. അപ്പൊ ഭൗതികതയിൽ ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണ്, അത് ഭൗതികതയിലാണ്. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ സ്നേഹം എന്ന് പറഞ്ഞത് ഭഗവാനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധമാണ്. അത് സ്നേഹത്തിനാണ്. അതിന് പ്രേമവും കാമവും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രേമം എന്ന് പറയുമ്പോ അത് അതീന്ദ്രിയതയാണ്, അതായത് ഭഗവാനായിട്ടുള്ള കാര്യങ്ങളാണ്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പ്രേമം. എന്താണ് കാമം എന്ന് പറയുമ്പോൾ അത് ഭൗതികമായിട്ട് മാറും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ള പോലെ തന്നെയാണ് പ്രേമം വേറെ. പക്ഷെ പ്രേമം വേറെ, കാമം വേറെ. ഇത് രണ്ടും രണ്ടായിട്ടാണ് കാണേണ്ടത്. അപ്പൊ പ്രേമമാണ് ഭഗവാനായിട്ട് ബന്ധപ്പെടുന്നത്, കാമമല്ല. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റെന്തെങ്കിലും കാരണം ഇതിനില്ല എന്നതാണ് സത്യം. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണ് ഭഗവാനോടുള്ള ഈ സ്വാഭാവികമായ ആകർഷണം. അപ്പൊ ഇതെന്ന് പറഞ്ഞു, ഇതില് ഈ പ്രേമിക്കുക എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പ്രേമിക്കുക എന്ന് പറയുമ്പോഴും നമ്മളൊരിക്കറിയാം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലെ അങ്ങോട്ടും. അതാണ് പ്രേമം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെ ഭഗവാനായിട്ട് നമുക്ക് വേണ്ടത്. ഇതാണ് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ഭഗവാനായിട്ട് ആകർഷിക്കപ്പെടേണ്ടത്. ഭഗവാനിലേക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനെ സ്നേഹിക്കാം.
അതാണ് സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോഴാണ് ആ സമ്പൂർണ്ണത്തിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിലേത് വേണമെന്ന് വീണ്ടും നമുക്ക് ചോയ്സ് ഉണ്ട്. നമുക്ക് വീണ്ടും അതിലേക്കും കടക്കാം. അതാണ് അതിൽ തന്നെ, അതാണ് അവിടെ വ്യക്തിത്വം ഉണ്ട്, അവിടെ നമുക്ക് നമ്മുടേതായ പല ആക്ടിവിറ്റീസുകൾ ഉണ്ട് എന്ന് പറയുന്നതിന്റെ കാരണം. അതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അതായത് എന്താണ് പച്ചമരത്തിലൊരു പച്ചക്കിളി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോ എന്താണ് ആ പച്ചക്കിളീനെ കാണില്ല, പച്ചമരത്തിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഒരു പച്ചക്കിളി ഉണ്ട് അവിടെ അല്ലെ. ആ പച്ചക്കിളിയും പച്ചമരം വെവ്വേറെ, രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണുമ്പോ അല്ലാതെ ബ്രഹ്മം സകലതും ബ്രഹ്മമാണ് തോന്നുന്ന പോലെ, പച്ചമരത്തിലുള്ള പച്ചക്കിളിയെ കാണുന്ന പോലെ എല്ലാതും പച്ചമരം പോലെ തോന്നുന്നെങ്കിലും സത്യത്തിൽ അവിടെ ഒരു എന്തുണ്ട്, പച്ചക്കിളി ഉണ്ട്, അതിന് അതിൻ്റെതായ വ്യക്തിത്വമുണ്ട് എന്നത് പറഞ്ഞ പോലെയാണ് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു വ്യക്തിത്വം ഉണ്ടാവുന്നത്. അത് നമുക്ക് പിന്നെ നമ്മുടെ ചോയ്സ് ആണത്. പിന്നെ വിനയത്തിന്റെ പേരിലുള്ള വിധേയത്വത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നെക്കാൾ പാപിയ ഒരു ജീവാത്മാവുമില്ല. അപ്പൊ വിനയത്തെ പറ്റി പറയണം അടുത്തത്. ഇങ്ങനെയാണ് നമുക്ക് എങ്ങനെ എത്ര വിനയാണ് നമുക്ക് ഭക്തിയിലേക്ക് കടക്കുമ്പോൾ വരേണ്ടതെന്നാണ് പറയുന്നത്. അത്തരം വിനയമൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ ഭക്തൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. പ്രിയപ്പെട്ട ഭഗവാൻ, എന്നെക്കാൾ പാപിയായ ഒരു ജീവാത്മാവുമില്ല, എന്നെക്കാൾ ധിക്കാരിയെ മറ്റാരുമില്ല. എന്റെ കർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി പോയി ഞാൻ. ഇതാണ് ഭക്തന്റെ സ്വാഭാവികമായിട്ടുന്നില്ല. അതായത് ഭക്തൻ ഒരിക്കലും ഞാനൊരു ഭക്തനാണെന്ന് പറയില്ല. എത്ര ചെയ്താലും അതിലെന്തെങ്കിലും കുറവ് പോലെ ഫീൽ ചെയ്യും. അത് നമ്മൾ സിമ്പിളായിട്ട് സംഭവിച്ചു നോക്കിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് നമ്മൾ എന്ത് കൊടുത്താലും നമുക്ക് പോരാ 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 എന്നല്ലേ തോന്നുള്ളൂ. വളരെ ഭൗതികമായിട്ട് തന്നെ ചിന്തിക്കും, നമ്മൾ ഒരു വ്യക്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് നമ്മൾ എന്ത് ചെയ്താലും തികയില്ല, നമുക്ക് എത്ര ചെയ്താലും അതിൽ കുറവ് തോന്നും. അത് അങ്ങനെയും കൂടെ ചെയ്യായിരുന്നു, അത് അങ്ങനെയും കൂടെ ചെയ്യായിരുന്നു, അദ്ദേഹത്തിന് അത് വിഷമായിട്ടുണ്ടോ, അത് ഇങ്ങനെയും കൂടെ ചെയ്യായിരുന്നു, ഇങ്ങനെ അതിനെപ്പറ്റി ചിന്തയായിരിക്കും അല്ലെ. ഇതാണ് ശരിക്കും പ്രേമം എന്ന് പറഞ്ഞത്. അത് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് ഒരു ഭക്തന്റെ നില എന്ന് പറയുന്നത്. ഭഗവാനെ പറ്റി എത്ര ചെയ്താലും മതി വരില്ല. പിന്നെ താൻ ചെയ്ത എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ, അത് എത്ര പാപങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ള ചിന്താഗതികളൊക്കെ ആയിരിക്കും ശരിക്കും ഒരു ഭക്തൻ ഉണ്ടാവാന്നാ പറഞ്ഞത്. അതായത് ഭക്തൻ ഏറ്റവും താഴ്ന്ന ലെവലിലായിരിക്കും ചിന്തിക്കുക. അത്രയും പരിശുദ്ധമായിരിക്കും ഭക്തൻ. അതായത് എത്ര ചെയ്താലും ഭഗവാൻ എത്ര ചെയ്താലും അത് പരിപൂർണത വരില്ല. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് പരിപൂർണത വരാത്തൊരവസ്ഥ. അതാണ് ശരിക്കും ഒരു പരിശുദ്ധ ഭക്തന്റെ സ്വാഭാവികമായിട്ട് നില എന്ന് പറഞ്ഞത്. ബദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മത്തിൽ തീർച്ചയായും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നത് തീർച്ചയാണ്. നമ്മൾ ബദ്ധാത്മാക്കളാണ്. നമ്മൾ എത്ര ചെയ്താലും നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ കുറെ പാപകർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഈ ജന്മത്തിനും ചെയ്തിട്ടുണ്ടാവും. ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുന്നിൽ ഏറ്റു പറയുകയും വേണം. ഇത് ചെയ്തു കഴിഞ്ഞതോടെ യഥാർത്ഥ ഭക്തനെ ഭഗവാൻ മാപ്പ് നൽകുന്നു. കാരണം നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാതും ഭഗവാൻ ഏറ്റെടുത്തോളും, ഭഗവാൻ അത് ഭസ്മീകരിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ നമ്മള് പണി കൊടുക്കാന്നല്ല അതിന്റെ അർത്ഥം. കാരണം എന്താണ്, ഭഗവാനോട് നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ ഏറ്റു പറയാണ് നമ്മൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അത് ഭഗവാൻ അത് നമുക്ക് മാപ്പാക്കി തരാണ് ചെയ്യുന്നത്. ആ അവസ്ഥ നമ്മൾ അത്രയധികം തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഭഗവാൻ എന്നോട് ക്ഷമിക്കണമേ. അത് ഈശവാസുപനിഷത്തിൽ നമ്മൾ കണ്ടല്ലേ, നമ്മൾ ഇപ്പൊ 2 ദിവസം മുന്നേ നമ്മൾ അതിന്റെ ഡിസ്കഷൻ നടത്തിയുള്ളൂ അല്ലെ. കാരണം എന്തെങ്കിലും അതൊക്കെ എന്റെ മാറ്റി തരണമേ, എന്റെ പാപകർമ്മങ്ങൾ മുഴുവനും മാറ്റി തരണമേ എന്നാണ് ഭക്തൻ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുക. കാരണം നമ്മ എത്ര ജന്മങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളതെന്നും അതിൽ എത്ര പാപങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്നും നമുക്കറിയില്ല. അത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ മുന്നിൽ ഏത് സമയവും നമ്മളെ തെറ്റുകൾ ഏറ്റു പറയാനുള്ള അവസ്ഥ നമ്മളിക്കൽ ഉണ്ടായിരിക്കണം. അതാണ് ഒരു ഭക്തന്റെ കഴിവ് എന്ന് പറയുന്നത്. ആ ഭക്തനെ ഭഗവാൻ മാപ്പും കൊടുക്കുള്ളൂ, മാപ്പ് നൽകുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഒരേ പാപപ്രവൃത്തി വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴൊക്കെ ഭഗവാൻ മാപ്പ് നൽകുന്നു കരുതി തെറ്റാവർത്തിക്കാനുള്ള ദുഷ്പ്രവണത വെച്ച് പുലർത്താൻ ആരും തുനിയരുതേ. അപ്പൊ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ല. കാരണം വെച്ചാൽ നമ്മളെ നാമം ജപം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെറ്റുകൾ ചെയ്യാനുള്ള ഒരു ലൈസൻസ് അല്ല അത്. ഭഗവാനൊക്കെ നോക്കിക്കോളും, ഭഗവാനൊക്കെ തെറ്റുകൾ ക്ഷമിച്ചോളും എന്നുള്ള ചിന്താഗതി തന്നെ തെറ്റാണ്. അത് തന്നെ അപരാധമാണ്. 10 അപരാധങ്ങളിലുള്ള ഒരു അപരാധമാണ് അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 10 അപരാധം ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത അതിലൊരു അപരാധം തന്നെ ഇതാണ് പറഞ്ഞത്. നാണം കെട്ടവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. കാരണം അത് സാധാരണ നമ്മൾ അവരെ നരാധമൻ എന്ന് പറയാൻ പറ്റും. അവർക്ക് മനുഷ്യനായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല അവരെ. എന്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറയുമ്പോൾ
വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപകൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളൂ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതേ പാപകാരങ്ങളിൽ ഏർപ്പെടുക എന്നത് വങ്കത്തം നിറഞ്ഞ ചിന്താഗതിയാണ്. കാരണം നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ പറയുമ്പോ തന്നെ നമുക്ക് ഉള്ളിൽ ഒരു വിഷമം തോന്നും അല്ലെ. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് നമ്മൾ ചെയ്തത്. അത് നമ്മൾ ഏറ്റു പറയുമ്പോ തന്നെ നമുക്കൊരു ലജ്ജ ഉണ്ടാവും അല്ലെ. നമ്മൾ വളരെ വിഷമിച്ചായിരിക്കും നമ്മൾ പറയാം അല്ലെ. ചില വ്യക്തികളോ സ്ഥിരമായിട്ട് ചെയ്യുന്ന വ്യക്തികൾക്കോ അവർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് വിഷമം ഉണ്ടാവില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, അത് വങ്കത്തരം നിറഞ്ഞ ചിന്തകളാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മള് അറിയാതെ ഒരു ഭക്തനെ സംബന്ധിച്ച്, അത് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മ അറിയാതെ തെറ്റുകൾ സംഭവിച്ചു പോവാം. അതിന്റെ അർത്ഥം അത് ഭഗവാൻ ക്ഷമിക്കും. അതിന്റെ അർത്ഥം എല്ലാതും ഭഗവാൻ ക്ഷമിക്കുക, ഞാൻ എന്റെ തെറ്റുകൾ ആവർത്തിക്കുക. അതിന് ഉദാഹരണം ബാബാസ്വാമി പറയുന്നത് ആനര കുളി പോലെ. ചെളി കുളിച്ച് ജനിച്ചിട്ട് വീണ്ടും പിന്നെ എന്തെങ്കിലും ചെളിയും മണ്ണ് വാരിയിടും അല്ലെ, വീണ്ടും പോയി കുളിക്കും എന്ന് പറഞ്ഞ അവസ്ഥയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല നമ്മൾ ചെയ്യാതിരിക്കുക. ഭക്തനെ സംബന്ധിച്ച് തെറ്റുകൾ സംഭവിക്കില്ല. തെറ്റുകൾ അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഭഗവാൻ മാപ്പ് തരും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെപ്പോഴും പറയുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത് പോവാം. അതിൽ തെറ്റുകുറ്റങ്ങളെ പറ്റി നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ട, ചെയ്യാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. നാരദീമയ പഞ്ചരാത്രത്തിൽ വിധേയത്തെ കുറിച്ച് ഒരു പ്രസ്താവമുണ്ട്. നാരദീയ പഞ്ചരാത്രത്തെ പറ്റി പറയാണ്. ഭക്തൻ പറയുന്നു, ഭഗവാനെ താമരക്കണ്ണ നിരന്തരം ഒഴുകുന്ന കണ്ണീരോടുകൂടി പ്രാന്തനെ പോലെ അങ്ങോട്ട് തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും. ഒരു ഭക്തൻ പറയാണ്, ഭഗവാനോട് ആ കണ്ണീരോടുകൂടി പറയാണ് അല്ലെ. നമുക്കറിയാം യമുനാ തീരം എന്ന് പറയുമ്പോ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങള്. അപ്പൊ അവിടെ കഴിഞ്ഞുകൂടാനുള്ള ആ സുദിനം എനിക്ക് എന്ന് വന്നെത്തും. ഇതൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അതെന്ന് പറഞ്ഞു, സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത്ര ആകർഷണമായി കഴിഞ്ഞു ഭഗവാനായിട്ട്. ഭഗവാൻ ഇല്ലാതെ എനിക്ക് ഒരു സെക്കൻഡും നിലനിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ. ഒരു മത്സ്യത്തെ പിടിച്ച് പുറത്തിടുന്ന പോലെ തന്നെ. കരയിലിട്ട് കഴിഞ്ഞാൽ എന്താ, അത് പടച്ചുകൊണ്ടിരിക്കും. അതിനെന്താ ലക്ഷ്യം, ആ സമുദ്രത്തിലേക്കോ അല്ലെങ്കിൽ നദിയിലേക്ക് പോകാനാണ് അല്ലെ എന്നൊരു അവസ്ഥ. അതാണ് ആ സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ഇത് ഒരു സമ്പൂർണ്ണ ഘട്ടം. അങ്ങനെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരവുമായും ലോകം തന്നെ ശൂന്യമായും തോന്നുന്ന അവസ്ഥയെ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തെറ്റി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന ഉത്സുകനുമാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരും വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. അപ്പൊ എന്താണ്, വളരെ സിമ്പിൾ ആണ്. ഓരോ സെക്കൻഡും സംവത്സരങ്ങളായിട്ടാണ് തോന്നുന്നത്, 12 സംവത്സരങ്ങളായിട്ടാണ് തോന്നുന്നത്. അപ്പൊ നമ്മളെന്ന് ഉള്ളിൽ തട്ടിയിട്ടാണ് നമ്മളെ പ്രാർത്ഥന. നമ്മളെപ്പോഴും പറയല്ലേ, എന്തെങ്കിലും ചെയ്യണമെന്ന് ഉള്ളിൽ തട്ടി ചെയ്യണം എന്ന് പറയൂലേ. ഉള്ളിൽ തട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആത്മാവ് കൊണ്ടാണ് ശരിക്കും ഭക്തി നമ്മൾ ചെയ്യുന്നത്, അല്ലാണ്ട് ശരീരം കൊണ്ടല്ല ഭക്തി നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത്. ഭക്തി വരുന്നത് ആത്മാവിൽ നിന്നാണ്. അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കുന്ന ഉത്സുകനാണ് വേണ്ടത്. നമ്മളേതായ രീതിയിൽ ഭഗവാനെ സ്നേഹിക്കാം. അപ്പൊ അതിനെ ബാക്കിയല്ലാതെ നമുക്ക് എന്തിനാണ്, നമുക്ക് ഇതിലേക്ക് കൊണ്ടുപോകാനുള്ള വഴികൾ മാത്രമാണ്, ചെയ്യേണ്ടത് നമ്മളാണ്. അതാണ് പ്രത്യേകത. ഇതാണ് എല്ലാ ഭക്തന്മാരും വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. മഹാപ്രഭു ഉപദേശിക്കുന്നത് അത് മാത്രമാണ്. മറ്റൊരു പറഞ്ഞാൽ ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരഞ്ഞാലും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകരായിരിക്കണം. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ കേഴാൻ പഠിക്കണം. നമുക്ക് കേഴാൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഭഗവാനെ വിളിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ കണ്ണുനീര് നമ്മളിൽ നിന്ന് വന്നിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മള് ആ ആനന്ദം, 2 തരം കണ്ണീരുണ്ട്. നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോഴും അതേപോലെ തന്നെ സന്തോഷം ഉണ്ടാകുമ്പോഴും കണ്ണുനീര് വരും അല്ലെ. അപ്പൊ ആ കണ്ണുനീര്, ആനന്ദ കണ്ണുനീര് നമ്മൾക്കില്ല കേഴാൻ നമ്മൾ പഠിക്കണം. കരയാന്ന് പറയുമ്പോള് ആ ആനന്ദ കണ്ണീര് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭഗവാനെ സേവിക്കാൻ നമ്മൾ ഉത്സുകനായിരിക്കണം. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് കണ്ണുനീര്. ഭഗവാൻ ആ കണ്ണുനീര് എന്ന് പറയുന്നത് ഏറ്റവും സമ്പൂർണ്ണ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് ആ കണ്ണുനീര് വരാ. ഈ ലൗല്യത്തെ വളർത്തണമെങ്കിൽ അതാണ് ദൈവരാജ്യത്തെ പ്രവേശിക്കാൻ ഭക്തന് കൊടുക്കേണ്ട വില. ഇതാണ് ആ കണ്ണുനീര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണമായിട്ടുള്ള സമ്പൂർണ്ണ ഘട്ടം. ആ ഘട്ടത്തെയാണ് ശരിക്കും ആ കണ്ണുനീര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അതാണ് പറഞ്ഞത്, പ്രത്യേക ഒരു അവസ്ഥ വരുന്ന പറയുന്നത്. അത് ചൈതന്യ മഹാപ്രഭു പല പ്രാവശ്യം അത് കാണിച്ചിട്ടുള്ള ലീലകളില്.
കാരണം നമ്മളെ ശരീരം വിറയ്ക്കും, കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും, നമ്മൾ പാർഷ്യൽ ഒരു അബോധാവസ്ഥയിലേക്കൊക്കെ പോകും. ഇതൊക്കെ വളരെ അപൂർവക്കും ചില വ്യക്തികൾക്ക് ചില സമയത്തൊക്കെ അനുഭവപ്പെട്ടെന്ന് വരാം. പക്ഷെ അത് എപ്പോഴും ആ അവസ്ഥ എപ്പോഴും നിലനിൽക്കുക, അല്ലെങ്കിൽ കൂടുതൽ സമയങ്ങൾ നിലനിൽക്കുക. ഈ സമയം അതാണ് ശരിക്കും ആ സമ്പൂർണ്ണ ഘട്ടം എന്ന് പറയുന്നത്. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാൻ ടിക്കറ്റിന്റെ വില ഭൗതിക അടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ല. ഭൗതിക അടിസ്ഥാനത്തിലേക്ക് നമുക്ക് ഒരിക്കലും ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ലൗല്യം ലാലസമായി, അത് അഭിലാഷവും ഔത്സുക്യവുമാണ് അവിടെ പ്രവേശിക്കാൻ നാം കൊടുക്കേണ്ട വില. അപ്പൊ അത് തന്നെയാണ് ലൗല്യം ലാലസമായി, അത് അഭിലാഷവും ഔത്സുക്യവുമാണ്. അത് അവിടെയാണ് നമ്മൾ പ്രവേശിക്കാൻ നമ്മൾ കൊടുക്കേണ്ട വില. അപ്പൊ അവിടെ ഒരു ടിക്കറ്റ് ഉണ്ട്, ആ ടിക്കറ്റ് നമ്മൾ എടുക്കണം, അല്ലാണ്ട് നമുക്ക് കടക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ശ്രോതങ്ങൾ പാടൽ, അതായത് കീർത്തനങ്ങൾ ചൊല്ലാം. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീതയെ നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11ാം അധ്യായം, അതേപോലെ തന്നെ ഗൗതമീയ തന്ത്രത്തിന്റെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. പിന്നെ ഭഗവാനെ സ്തുതിക്കേണ്ട കാര്യമില്ലേ. അപ്പൊ അത് ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് ഭഗവതിയിൽ 11ാമത്തെ നമുക്കറിയാം വിശ്വരൂപമാണ് അല്ലെ. ആ വിശ്വരൂപത്തിൽ കൂടുതൽ പല മന്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയാന്നാ പറയുന്നത്. അത് നമ്മൾ ചൊല്ലാം, അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. അപ്പൊ അതുപോലെ തന്നെ എപ്പോഴും നമ്മള് ഇതിലെല്ലാത്തിലും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആയ സ്തോത്രങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതെന്താ ചെയ്യേണ്ടത്, അത് നമ്മൾ പഠിക്കുക, അത് ചൊല്ലി പരിശീലിക്കുക, അതൊക്കെ നമുക്ക് ആവശ്യമാണെന്ന് പറയുന്നത്. ഭക്തന് ചൊല്ലാൻ ഇതിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഭാഗവതത്തിലോ ഭഗവത്ഗീതയിലോ ഉള്ളതോ അല്ലെങ്കിൽ വേറെ എന്ത് സ്കന്ദപുരാണത്തിലുണ്ട്, അങ്ങനെ അനവധി പുരാണങ്ങളില് പല രീതിയിലുള്ള കീർത്തനങ്ങളുണ്ട്. അത് നമുക്ക് ചൊല്ലാൻ ഉപയോഗിക്കാം. ഭഗവത് സ്തോത്രങ്ങൾക്ക് കൊണ്ട് അലങ്കൃതമായുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മന്മാരും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർക്ക് ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ അതേ രീതിയിലെ സ്തോത്രങ്ങൾ ചൊല്ലാൻ കഴിയുന്ന വ്യക്തികളെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. അതാണ് ഭഗവാനെ പറ്റി കീർത്തിക്കുന്ന കഴിവുള്ള വ്യക്തികള് അതെല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല അല്ലെ. അപ്പൊ നമ്മൾ ഇതിൽ തന്നെ ഞാൻ ജനറൽ ആയിട്ട് പറയാണ് അല്ലെ, എല്ലാവർക്കും ഭഗവാന്റെ പ്രത്യേകിച്ച് സംഗീതം അത് ഭഗവാൻ തന്നെ ഒരു വരദാനാണ്, നമുക്കറിയാതൊക്കെ. അപ്പൊ അതിരിക്കുന്നു. അപ്പൊ അത് കിട്ടിയിട്ടുള്ളവര് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക. നമ്മളത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് കിട്ടണം. എല്ലാ ഭാഗ്യം എല്ലാതും ഭഗവാൻ തരില്ല എല്ലാവർക്കും. വളരെ സിമ്പിൾ ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളെ സൗന്ദര്യം, വിദ്യാഭ്യാസം, കുലം, ധനം, ഇതൊക്കെ എന്താണ് നമ്മുടെ മുൻജന്മ സുഹൃത്തുക്കളായിട്ടാണ് കണക്ട് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിലുള്ളതാണ് ഇതൊക്കെ. അപ്പൊ നമുക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ ഉപയോഗിക്കാതെ അത് നമ്മളെന്ന് ഭഗവാന് വേണ്ടി അറ്റ്ലീസ്റ്റ് നമ്മൾ ഉപയോഗിക്കാം. അങ്ങനത്തെ കഴിവുള്ളവർ തീർച്ചയായിട്ടും അത് മന്ത്രങ്ങള് അത് സംഗീത രൂപത്തില് ഭഗവാനെ അർപ്പിച്ചിരിക്കണം. അപ്പൊ അവരെ ആര് പോലും ഇഷ്ടപ്പെടുന്ന പറയുന്നത് മഹർഷിമാരും പുണ്യാത്മാക്കളും ദേവന്മാര് പോലും ഇഷ്ടപ്പെടുന്നു. നമുക്കറിയാം 4 വേദങ്ങളില് 3ാമത്തെ വേദമായിട്ടുള്ള സാമവേദം അല്ലെ. സാമവേദത്തിൽ മെയിൻ ആയിട്ട് ഇതാണ്. കുറെ കാര്യങ്ങളുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോൾ അത് മെയിൻ സംഗീതത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളതാണ് അല്ലെ. സാമവേദം നമുക്കറിയാവുന്നതാണ്. അത് വേദങ്ങള് ഉച്ചരിക്കേണ്ട രീതികളുണ്ട് അതില്. ആ ഉച്ചരിക്കണ ഇതേപോലെ തന്നെ അത് സംഗീതാത്മകമാണ് ശരിക്കും വേദങ്ങളിലെ ആ മന്ത്രങ്ങൾ മുഴുവനും. അപ്പൊ മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മന്ത്രങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, എങ്ങനെ സംഗീതാത്മകമായിട്ട് അത് ചെയ്യണം, അതിനെ തന്നെ കുറെ വ്യക്തികൾ അതിന്റെ തന്നെ പൂജാവിധി കുറെ ഇതുണ്ടായില്ലേ, സെക്ഷൻസ് ഒക്കെ ഉണ്ടായില്ലേ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. അത് കഴിവ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ആർക്ക് പോലും ആരാധ്യനാണെന്ന് പറഞ്ഞ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ് എന്നാ പറഞ്ഞത്. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിൽ ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. ബുദ്ധി കുറഞ്ഞവർ നമ്മള് സാധാരണ എല്ലാവരും ഭൗതികമായിട്ട് ആഗ്രഹമുള്ള എല്ലാവരും നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് അത് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പെട്ടെന്ന് നമ്മൾ ഭൗതികത നമ്മളൊക്കെ ഒന്ന് വിട്ടു പോകില്ല. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ എന്താണ്, സാധാരണ രീതിയിൽ എല്ലാവരും പ്രാർത്ഥിക്കുക ദേവന്മാരെയാണ് അല്ലെ. സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനോ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ് എന്ന് പറയുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാനൊന്നുമില്ല, മറിച്ച് ദേവന്മാർ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാൻ ആവശ്യവും കാണിക്കുകയാണ് താനും. ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് ഭഗവാനോട് പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല. പക്ഷെ ദേവന്മാരോ ഈ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാനാണ് നിൽക്കുന്നത്. അതാണ് അത്രയും പെർഫെക്ഷൻ ആണ് എന്താണ് ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ള
ഇത് ശക്തി, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു പൊസിഷൻ. പിന്നെ അടുത്തത് പ്രസാദ ഭക്ഷണം. ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടുന്നു എന്ന് പത്മപുരാണം പറയുന്നു. പത്മപുരാണത്തിലുള്ള കോട്ടിങ് തന്നെയാണ് നമുക്കറിയാം. ഭഗവാന്റെ പ്രസാദം നമ്മൾ ഇന്നലെയും പറഞ്ഞത്. കാരണം എന്തെങ്കിലും നമ്മള് ഭഗവാനെ സമർപ്പിച്ചിട്ട് അത് കഴിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതാണ് ഭഗവത് പ്രസാദം എന്ന് പറയുന്നത്. ചരണതീർത്ഥം എന്ന് പറയുന്നത് നമുക്കറിയാം അഭിഷേകം ചെയ്തിട്ടുള്ള ഭഗവാൻ. അത് ക്ഷേത്രങ്ങളിലാണ് കൂടുതൽ കിട്ടാം. നമ്മളെ വീട്ടിൽ അതുപോലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്താൽ തീർത്ഥം കുടിക്കുക. ഇതൊക്കെ ചെയ്യുന്ന വ്യക്തി 1000 യാഗം നടത്തുന്നുള്ള ഫലം നേടുന്നു എന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. പിന്നെ ചരണാമൃത പാനം, അതിനൊപ്പം പറഞ്ഞത് ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയിട്ടുള്ള ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. ഭഗവാൻ അഭിഷേകം ചെയ്യുമല്ലോ പലതരം സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടോ വെള്ളം കൊണ്ട് അങ്ങനത്തെ പല പനിനീര് അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊക്കെ ഭഗവാൻ അഭിഷേകം ചെയ്യും നമ്മള്. അപ്പൊ അതുപോലെ പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസനദ്രവ്യങ്ങൾ കൊണ്ടുള്ള സൗരഭ്യമുണ്ടാക്കി തീർക്കുന്ന ജലം ഭഗവാന്റെ പാദാരന്ധങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാകുന്നു എന്ന് മാത്രമേ അതിന് അപാരമായ ആത്മീയ മൂല്യവും കൂടിയുണ്ട്. അപ്പൊ രണ്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാദിഷ്ടാണ്, പിന്നെ നമ്മളെ ശരീരത്തിന് നല്ലതാണ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞതിന് ആത്മീയമായിട്ടുള്ള ഒരു മൂല്യം കൂടി ഏതിനുണ്ട്? ചരണാമൃതത്തിനുണ്ട്. അത് നമ്മൾ അത് കാരണം കൊണ്ടാണ് അത് നമ്മൾ പാനം ചെയ്യണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളില് അത് നമ്മൾ കാണാത്ത ശരിക്കും നമുക്ക് അവിടെ അത് എടുത്തു വെച്ചിട്ടുണ്ടാവും. അവിടെ ഒരു പൂജാരി ഉണ്ടാവും. ആ പൂജാരി വരുന്നവർക്ക് എല്ലാവർക്കും അത് കൊടുക്കും. അത് ഉപയോഗിക്കും. അത് നമ്മൾ കാണാവുന്നതാണ്. അപ്പൊ അത് വിഗ്രഹത്തിന്റെ അഭിഷേകം ചെയ്യുന്ന സമയത്താണ്. അത് പ്രത്യേകിച്ച് മെയിനായിട്ടുള്ള ചില മെയിനായിട്ടുള്ള ദിവസങ്ങളിൽ പലതരം പൂജകളും അഭിഷേകം തന്നെ പല രീതിയിലുള്ള അഭിഷേകങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. വിഗ്രഹത്തിനും പലതരം അഭിഷേകങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് അത് കളക്ട് ചെയ്യും. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും എന്നാ പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് അത് പറഞ്ഞു വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരണാമൃതത്തിന് അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠമൂർത്തി ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അത് എല്ലാവരും കുറച്ച് 2-3 തുള്ളി എടുത്ത് നമ്മളത് കഴിക്കും. അതോടുകൂടി നമുക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഇത് നമുക്ക് ഉള്ളിൽ കിട്ടുകയും ചെയ്യും. കാരണം ഭഗവാന്റെ ഭഗവാൻ ടച്ച് ചെയ്തത് അതീന്ദ്രിയമായി അത് തന്നെയാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. അതാണ് അതിന്റെ കാര്യം. വിഗ്രഹത്തിൽ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. നമുക്കറിയാം വിഗ്രഹത്തിൽ അർപ്പിച്ചിട്ടുള്ള നമ്മൾ സാധാരണ ക്ഷേത്രത്തിലായാലും നമ്മളത് എടുക്കും അല്ലെ, നമ്മളത് മണക്കും, നമ്മൾ ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യും. അതുപോലെ തന്നെയാണ് പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രത്തിലാണെങ്കിലും അതൊരു പാർട്ടാണ് അതില്. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കല്. പൂക്കളും മണക്കും. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്ത സുധോദയത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അപ്പൊ നമ്മളത് മണന്നിരിക്കണം. കാരണം ഭഗവാനെ അർപ്പിച്ചതിന് ശേഷം ഭഗവാനെ നമ്മൾ അർപ്പിക്കും, പൂക്കൾ അർപ്പിക്കും അല്ലെ, അതിൽ നിന്ന് 2-3 പൂവ് വീണ്ടും എടുത്തു വരും. എന്നിട്ട് എല്ലാവരും അത് മണക്കും സാധാരണ രീതിയിൽ. കാരണം അത് ഭഗവാനെ അർപ്പിച്ചു കഴിഞ്ഞ് അപ്പൊ അത് അതീന്ദ്രിയ അവസ്ഥയെത്തി. അതേപോലെ തന്നെ എന്ത് വസ്തുക്കൾ പൂജദ്രവ്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പൊ നമ്മള് ചന്ദനത്തിരി കത്തിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാലും അതുകൊണ്ട് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാലും നമുക്കറിയാം നമ്മുടെ നാട്ടിലും അത് തന്നെ. വിളക്ക് കത്തിച്ച് ഭഗവാനെ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതെല്ലാവരും എടുത്ത് ദീപാരാധന മറ്റുള്ള സമയങ്ങളിൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എന്താണ് ഭഗവാനെ അർപ്പിച്ചത് എന്തോ അത് ഭക്തൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദർശമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിഷവേഗത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു. അതിനൊരു ഉദാഹരണം പറയാണ്. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ വിഷയേറ്റ വ്യക്തിക്ക് വിഷം മാറാൻ വേണ്ടിയിട്ട് പച്ചമരുന്ന് കൊടുക്കുന്ന പോലെ തന്നെയാണ്. അത്രയും പവർഫുൾ ആണ് ഭഗവാന് അർപ്പിച്ച പൂക്കൾ മണക്കുക എന്ന് പറയുന്നത്. വിഗ്രഹ സ്പർശം. വിഷ്ണു ധർമ്മോത്തരത്തിൽ ഇങ്ങനെ പറയുന്നു: വൈഷ്ണവ ചരയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ വിഗ്രഹ സ്പർശനം സാധാരണക്കാർക്ക് പറ്റിയതല്ല. കാരണം നമ്മൾ വളരെ സിമ്പിളാണ്, നമ്മൾ പരിശുദ്ധിയായിരിക്കണം, വളരെ സിമ്പിളാണ്. അപ്പൊ അത്രയും പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു വിഗ്രഹത്തെ സ്പർശിക്കാൻ പറ്റുള്ളൂ. ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന കാലത്ത് ചണ്ടാലൻ തുടങ്ങിയ
അധികൃതരെയും തൂപ്പുകാരെയും മറ്റ് ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കുന്നതിനെതിരെ പ്രക്ഷോഭണം നടത്തിയിരുന്നു. അവരുടെ ശുചിത്വം ഇല്ലാത്ത സമ്പ്രദായം കാരണമായിരുന്നു ഈ വിലക്ക്. ഇപ്പൊ പല ക്ഷേത്രങ്ങളിലും നമുക്കറിയാം അല്ലെ. കാരണം ശുചിത്വം ആര് ചെയ്തോ പെർഫെക്റ്റ് ആയിട്ട്, അത് നമ്മൾ പറയുന്നുണ്ടല്ലേ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ കുലം കൊണ്ടല്ല, അവന്റെ പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ നേരെ തിരിച്ചു ആവാം. ഇപ്പൊ ഈ നാരദ വ്യാസദേവൻ ആരാണ്? മുക്കോസ്ത്രീയുടെ മകനാണ് അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ അവിടെ കാര്യം ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾ പരിശുദ്ധിയായിരിക്കണം. അല്ലാണ്ട് അതൊരു സമരമായിട്ട്. അപ്പൊ ഈവൻ ഗാന്ധിജിയുടെ സമയത്തും ഇതൊക്കെ നടന്നിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ അതിനേലും പ്രശ്നമാണ്. അപ്പൊ പറഞ്ഞിരുന്നത് പറഞ്ഞു. അപ്പൊ എന്താണ് കാര്യം? അത് നമ്മൾ കാര്യം മനസ്സിലാക്കുക. എന്തിനാണ് അത് ചെയ്യുന്നത്? അതിനനുസരിച്ച് നമ്മൾ അത്തരം ക്വാളിഫൈഡ് ആണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മൾ ക്വാളിഫൈഡ്, നമുക്ക് ഏതൊരു പൊസിഷൻ നമുക്കറിയാം. ഞാനും IAS ഓഫീസറാണ്, ഞാനും മനുഷ്യനല്ലേ, ഞാനും കളക്ടറേറ്റ് ആവാം, പക്ഷെ പഠിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ കാര്യം. പഠിക്കാതെ നമുക്ക് പറ്റില്ല. ഞാൻ പഠിക്കൊന്നുമില്ല, എന്നെ കളക്ടറാക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. അത് ഇപ്പോഴല്ല, പണ്ടും നടന്നിരുന്നു എന്ന് പറയാണ്. അതേസമയം ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിലുള്ള ഭക്തി സേവനത്തിൽ ഉയർത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം. അതാണ് ഇമ്പോർട്ടൻസ്. ഏത് കുടുംബം ഏത് കുലം എന്നുള്ളതല്ല, ശുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ്, പരിശുദ്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. അല്ലാതെ സ്വീകരിക്കാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഹരിജൻ, ദൈവത്തിന്റെ മക്കൾ എന്നൊരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലികളും നടന്നു. അപ്പൊ അങ്ങനെ അത് സമൂഹത്തിന് അന്നത്തെ അവസ്ഥയും പല കാര്യങ്ങളും ഉണ്ടാവും. ഇതിലേക്ക് നമുക്കൊന്നും കടക്കണ്ട. അപ്പൊ കാരണം മെയിനായിട്ട് എന്താണ്? ഭക്തി എന്ന് പറഞ്ഞത് ഭക്തന് വേണ്ടി, എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞത് ഭക്തന് വേണ്ടിയിട്ടുള്ളതാണ്. ഭക്തന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പരിശുദ്ധിയാണ്. പരിശുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല. പരിശുദ്ധി ആയി വരണം. അല്ലാണ്ട് ഒരു സെക്കൻഡ് ബട്ടൺ ഇട്ട പോലെ നമുക്ക് പരിശുദ്ധി ആവാൻ പറ്റില്ല. അപ്പൊ അതിന് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് മാത്രമാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങൾക്ക് നിയമം തന്നെയാണ്. ശുചിയുള്ള ആർക്കും ക്ഷേത്രത്തിൽ കടക്കാമെന്നുള്ള നിയമം. ഇപ്പൊ നമ്മളെ ജനറൽ ആയിട്ട് റൂൾ അങ്ങനെയാണ് അല്ലെ, പരിശുദ്ധിയായിട്ട് ക്ഷേത്രത്തിൽ കടക്കാം. അത് എത്ര ചെയ്യണം അത് അടുത്ത ഇഷ്യൂ. പക്ഷെ എന്നിരുന്നാലും ആ ഒരു നിയമമാണ് പറയുന്നത്. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരം കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്ക് ആവില്ല. വഴിയെ പോകുന്നവർക്കുള്ളതല്ല ഭഗവാന്റെ വിഗ്രഹം, ക്ഷേത്രം. അവിടെ ചെന്നിട്ട് എന്താണെന്ന് നോക്കാനോ എന്നിട്ട് ചെന്ന് ടച്ച് ചെയ്ത് നോക്കാനുള്ളതല്ല. ചിട്ടയായ ക്ഷേത്രാചാരം കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴി പോകുന്നവർക്കാവില്ല. വെറുതെ വഴി പോകുന്നവർക്ക് വെറുതെ വന്ന് നോക്കി അവിടെ ഇത് ചെയ്യാനുള്ളതല്ല. ഭഗവാൻ അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം, നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു പ്രൈം മിനിസ്റ്ററെ കാണാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു പ്രൈം മിനിസ്റ്ററെ കാണാൻ പറ്റുക? ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, എനിക്ക് പ്രൈം മിനിസ്റ്ററെ കാണാൻ പറ്റുമെന്ന് പറയും. നിയമം അനുസരിച്ച് ശരിയാണ്, പ്രൈം മിനിസ്റ്ററെ കാണാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനെന്താണ് കുറെ നിയമങ്ങളുണ്ട് അല്ലെ. എത്ര സെക്യൂരിറ്റി കൂടെ നമ്മൾ പാസ്സായിട്ടാണ് നമുക്കൊരു പ്രൈം മിനിസ്റ്ററിന്റെ എത്തുന്നത്. അപ്പൊ ഭഗവാനോ അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഓടിപ്പൊടിഞ്ഞ് അവിടെ എത്താൻ പറ്റുമോ? നമ്മ പോകാൻ പറ്റും തീർച്ചയായിട്ടും. നമ്മള് ആ കർശന ചിട്ടകളും ക്ഷേത്ര ആചാരങ്ങളും പാലിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിഗ്രഹം സ്പർശിക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാനും ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാം. അങ്ങനെ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവർക്ക് സർവ്വ അഭിഷ്ടങ്ങളും കയറി വരും. അങ്ങനെ ചെയ്ത് തീർച്ചയായിട്ടും വിഗ്രഹത്തെ സ്പർശിച്ച് വിഗ്രഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാനെ സേവനം ചെയ്യണ സമയത്ത് അല്ലെ, കറക്റ്റ് ആയിട്ട് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും നേരിട്ടറിയാണ്. ഒരു പ്രൈം മിനിസ്റ്ററിന്റെ സെക്യൂരിറ്റി ഓഫീസറോ അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള സെക്രട്ടറിയോ ആൾക്ക് എല്ലാതും അറിയാം. പ്രൈം മിനിസ്റ്റർ എങ്ങനെ, അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ ആണെങ്കിൽ ചീഫ് മിനിസ്റ്ററിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ്, ആ ചീഫ് മിനിസ്റ്റർക്ക് ആയിരിക്കും പ്രൈം മിനിസ്റ്റർ ആർക്കും ആ വ്യക്തിയോട് ഇഷ്ടം കൂടുതലുണ്ടാവും. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ അതേ രീതിയിൽ ചിട്ടവട്ടത്തോടുകൂടി കടന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സർവ്വ അഭിഷ്ടങ്ങളും കൈവരും. അതിനൊരു സംശയമില്ല. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അതിന് ക്വാളിഫൈഡ് ആയിരിക്കണം. എന്തൊരു കാര്യത്തിനും ക്വാളിഫിക്കേഷൻ വേണം നമുക്ക്. വിഗ്രഹ ദർശനം, ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിലുണ്ട്. എങ്ങനെയാണ്? കീർത്തനത്തിന് പിന്നെ വരാഹ പുരാണം. ഇപ്പൊ എത്ര പുരാണങ്ങൾ നമ്മൾ ജനറൽ ആയിട്ട് നോക്കി വെച്ചാൽ നമുക്ക് കേൾക്കാത്ത എത്ര പുരാണങ്ങളാണ് നമ്മൾ ടച്ച് ചെയ്ത് വരുന്നത്. വരാഹ പുരാണത്തിൽ പറയുന്നത് വസുന്ധരെ വൃന്ദാവനത്തിൽ വെച്ച് ഗോവിന്ദദേവനെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജാവിന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യുന്നു.
അപ്പൊ എന്താണ് ആ വിഗ്രഹ ദർശനത്തെ പറ്റി നമ്മൾ പറയും, വിഗ്രഹം നമ്മൾ ദർശിക്കണം. എന്തിനു ക്ഷേത്രങ്ങളിൽ വിഗ്രഹം എന്ന് ചോദിക്കുന്നതിന്റെ ആൻസറാണ് വിഗ്രഹം നമ്മളെ ദർശിച്ചിരിക്കണം. അത് ഏത് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്തുകൊണ്ട് വിഗ്രഹം ദർശിക്കണം എന്ന് പറയണത് വരാഹപുരാണത്തിൽ പറയാണ്. വരാഹപുരാണത്തിൽ പറയണേ നമ്മൾ വിഗ്രഹം ദർശിച്ചിരിക്കണം, അതിന് ക്ഷേത്രത്തിൽ പോകണം, വിഗ്രഹം നമ്മൾ ദർശിക്കണം. അങ്ങനെ ദർശിക്കുന്നവൻ എന്താണ്, യമരാജാവിന്റെ കോടതിയിൽ കയറേണ്ടി വരില്ല. അപ്പൊ നമുക്ക് മനസ്സിലായില്ല, നമ്മൾ പുരാണത്തിൽ യമരാജാവിന്റെ കഥയുണ്ടെന്നും യമരാജന്റെ കോടതി ഉണ്ടെന്നും മനസ്സിലായി. അതിന് മരണശേഷം നമ്മൾ എവിടേക്കാ പോണത്? നമ്മളെ പുരാണം അനുസരിച്ച് പിന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് അതിന്റെ ഡീറ്റെയിൽ മരണത്തിന്റെ ശേഷം ഗരുഡ പുരാണത്തിനും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. 28 നഗരത്തിലേക്കും കാര്യങ്ങളും അവിടുത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ പറയുന്ന അതിലാണ്. പക്ഷെ ഇതില് ഈവൻ വരാഹ പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട് എന്ത്, യമരാജാവിന്റെ കോടതി കയറാൻ പറ്റില്ല എന്ന്, കയറേണ്ടി വരില്ല എന്ന്. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. കാരണം വിഗ്രഹത്തെ ദർശനം ചെയ്ത ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ഒഴിവാക്കി കിട്ടുന്ന പറയുന്നത്. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരാൻ. അപ്പൊ ധാർമ്മികമായിട്ടുള്ള ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരുന്നത് നമ്മള് ഭഗവാന്റെ ആ വിഗ്രഹം, ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അത്രയും എന്താണ് പെർഫെക്ഷൻ ആണ്. അത് നമുക്കറിയാം. അത് പ്രത്യേകിച്ച് ഗോവിന്ദ വിഗ്രഹം, അതായത് എവിടെയുള്ള വൃന്ദാവനത്തിലുള്ള വിഗ്രഹങ്ങൾ പലതും ഗോസ്വാമിമാര്, അത്ര ഉന്നതമായ പുണ്യാത്മാക്കള് അത് അവിടെ ഇത് ചെയ്തിട്ടുള്ളതാണ് അല്ലെ, സ്ഥാപിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പൂജാകർമ്മങ്ങൾ അവര് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതേ രീതിയിൽ അത്രയും അതിന്റെ പരിശുദ്ധിയുള്ള വിഗ്രഹങ്ങളാണ്. അപ്പൊ അതൊന്ന് അതിന്റെ ദർശനം തന്നെ, അത് അവര് ഭഗവാനായിട്ട് നേരിട്ട് സംസാരിക്കുകയാണ് അവിടെ, അല്ലാണ്ട് നമ്മളെ പോലെ പൂജ ചെയ്യല്ല. അവര് ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി, അതാണ് ശരിക്കും ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭഗവാൻ അറിയണ കാര്യം ഇവർക്ക് അറിയാൻ പറ്റും. അതിന് സനാതന ഗോസ്വാമിനോട് പറയുന്നത്, ഒരു ഇത്തിരി ഉപ്പിട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട് ഭഗവാൻ. കാരണം ഉപ്പില്ലാണ്ടാണ് നീ ഇങ്ങനെ തരുന്നത്. അവര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവര് സംസാരിക്കണം അവര് വിഗ്രഹത്തിനോട്. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ അത്രയും പെർഫെക്ഷൻ ഉള്ളതാണ് അവിടുത്തെ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് അവിടെ ദർശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മാത്രം മതി ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് വരാം എന്ന് പറയുന്നത്. പിന്നെ ആരതി ദർശനവും ഉത്സവ ആഘോഷങ്ങളും. ആരതി ദർശനം, നമുക്കൊരു ആരതി, അതായത് ഇത് പറയാതെ നമ്മളെ രീതിയിൽ പറഞ്ഞ പൂജകളും കാര്യങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നതിന് കാണുന്നതിന്റെ ബലത്തെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നു. സ്കന്ദപുരാണത്തിൽ ആരതി ഒഴിയുന്നത് നമ്മൾ കാണണം എന്ന് പറയുന്നത്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന് സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ബലം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന് ആരതി ഒഴിയുമ്പോ ഭഗവാന്റെ മുഖം കാണുന്നത്. മുഖം നമ്മൾ കാണണം ഭഗവാന്റെ, നമ്മള് മുഖം കാണണം ഭഗവാന്റെ. ശരിക്കും പറഞ്ഞ അങ്ങനെ നമ്മള് മുഖം കണ്ടിട്ട് നമ്മൾ കണ്ണടക്കുക. അപ്പൊ എന്താണ്, ആ മുഖം നമ്മുടെ ഉള്ളിലേക്ക് വരും. നമ്മൾ അതിനു മുന്നല്ല കണ്ണടക്കേണ്ടത്, ഭഗവാനെ കണ്ടിട്ടാ കണ്ണടക്കേണ്ടത് നമ്മള്. അപ്പൊ ഭഗവാന്റെ രൂപം കാണുന്നവന് സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂടിയിട്ടുള്ള പാപങ്ങളെല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമചന്ദ്രന്റെ പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ദണ്ഡലയാത്ര, ദോലയാത്ര, പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരമെല്ലാം മേഖലയിൽ ഭഗവാന്റെ രഥത്തിൽ എഴുന്നള്ളിക്കും. അപ്പൊ ചുരുക്കി പറയുന്നത്, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ ഉണ്ടാവും അല്ലെ, ആ ഉത്സവങ്ങളിൽ നമ്മൾ പങ്കെടുത്തിരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്, ഈ സമയത്ത് ഭഗവാനെ രഥത്തിലോ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞാൽ ആനപ്പുറത്തുണല്ലോ എഴുന്നള്ളിപ്പിക്കുക. അതിന് പല ക്ഷേത്രങ്ങളിലും പല ആചാരങ്ങൾ ഉണ്ടായിരിക്കും. എന്ത് തന്നെയായാലും ആചാരങ്ങള് നമ്മൾ പാലിച്ചിരിക്കണം. ആ ചിട്ടവട്ടങ്ങള് നമ്മൾ പാലിച്ചിരിക്കണം. അത് പരിശുദ്ധിയോടും വൃതത്തോടും ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് എനിക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം, അതല്ല അവിടെ ക്വസ്റ്റ്യൻ. ഇത് പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, പോയാലും ഒരു പ്രശ്നമില്ല. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥ നഗരത്തിലെ മിക്ക വീതിയിലൂടെയും ഘോഷയാത്രയായിട്ട് കടന്നു പോകും. അപ്പൊ എന്താണ്, നമുക്കറിയാം രഥയാത്ര, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഉത്സവങ്ങളിലെ പരിക്രമം, ഇതൊക്കെ നമുക്കറിയാം അല്ലെ. അപ്പൊ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ഇതിന് പോകുമ്പോൾ എന്താണ്, ഭഗവാനെ എല്ലാവർക്കും ദർശിക്കാൻ വേണ്ടിയാണത്. അങ്ങനെ ദർശിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ, പട്ടിയിറച്ചി തിന്നുന്നവൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടുന്നെന്ന് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നു. അപ്പൊ അടുത്ത പുരാണം വന്നു, ഭവിഷ്യ പുരാണം.
ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. ഭവിഷ്യപുരാണത്തില് പറയുന്നത് എന്താണ്? ഇങ്ങനെ ജിജ്ഞാസ എന്താ വരുന്നുള്ള രീതിയിലെങ്കിലും നമ്മൾ ഭഗവാനെ കാണുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ചങ്ങാതിയായി മാറും എന്നാ പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് ഭഗവാന്റെ രഥത്തിലോ മറ്റുള്ള രീതിയിലോ എഴുന്നള്ളിക്കുമ്പോ ഭഗവാനെ നമ്മൾ കാണുന്നത്. അതാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിന് ഉത്സവങ്ങളും അതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ പോയിന്റ്സുകൾ നമ്മളെ. അപ്പൊ ഇതില് ഭവിഷ്യപുരാണം, ആരതി, ദർശനം, ഉത്സവാഘോഷം. ഹരേ കൃഷ്ണ. കൃഷ്ണത്തിനും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. 9ാമത്തെ അധ്യായം കഴിയാണ്. ഹരേ കൃഷ്ണ. മുപ്പത്തൊന്നായില്ല. ഡൗട്ട് ഉണ്ടോ അത്രയും പറഞ്ഞാല്? ഓക്കെ, നമുക്ക് നിർത്താം. ഇന്നാരെങ്കിലും ഉണ്ടോ മാതാജി കഥ പറയാൻ? ആരും പറഞ്ഞിട്ടില്ല പ്രഭുജി, ആരും പേര് തന്നിട്ടില്ല. അംബുജ മാതാജി ഒന്നും കൂടി പറയും വേണമെങ്കിൽ. അംബുജ മാതാജി. ഞാൻ പറയാം പ്രഭുജി. ആ, പേര് കൊടുക്കണം. പിന്നെ എന്തായാലും പറഞ്ഞേക്ക്. രാജമ്മ മാതാജി ആണോ? അതെ. ഓക്കെ, കഥ പറഞ്ഞോളൂ. ഒരിക്കൽ വൃന്ദാവനത്തിൽ ഒരു കള്ളൻ പല വീടുകളിലും കയറി. അന്നൊന്നും ആ വീടുകളിൽ അലമാരി ഉണ്ടായിരുന്നില്ല, പകരം പെട്ടികളാണ് ഉണ്ടായിരുന്നത്. കള്ളൻ ഓരോ വീട്ടിലെ പെട്ടിയിൽ നിന്നും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കുറെ പൊതികൾ കിട്ടി. കള്ളന് വലിയ സന്തോഷമായി. പൊതികളെല്ലാം എടുത്ത കള്ളൻ പിറ്റേന്ന് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി പൊതികൾ അഴിച്ചു നോക്കിയപ്പോൾ കള്ളൻ അത്ഭുതപ്പെട്ടുപോയി. ഓരോ പൊതിയിലും ഓരോ സാധനങ്ങൾ. ഒന്നിൽ മയിൽപ്പീലി, ഓടക്കുഴലിന്റെ കഷ്ണം, കുടത്തിന്റെ കഷ്ണം, മഞ്ഞപ്പട്ട്, ശംഖിന്റെ കഷ്ണം. ഇങ്ങനെയാണ് ഓരോ സാധനങ്ങൾ ഓരോ പൊതിയിലും കണ്ടത്. കള്ളന് തോന്നി, ഇതെന്താ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് വട്ടാണോ എന്ന്. കള്ളൻ കുറെ കഴിഞ്ഞ് വൃന്ദാവനത്തിലേക്ക് വന്നു. അപ്പോൾ കുറെ ഗോപികമാർ കൂട്ടം കൂടി നിന്ന് മാറത്തടിച്ച് അലറി കരയുന്നു. എന്താണ് സംഭവം എന്ന് അന്വേഷിച്ച കള്ളന് കാര്യം പിടികിട്ടി. പ്രിയപ്പെട്ട വൃന്ദാവനവാസികളെ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് കള്ളൻ പൊതികൾ അവരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ഇതെന്റെ എന്ന് പറഞ്ഞ് ഓരോരുത്തരും എടുത്തു. അവർക്ക് വളരെ സന്തോഷമായി. ആ സന്തോഷത്താൽ അവർ അവരുടെ കമ്മലും മാലയും വളയും ഒക്കെ ഊരി കള്ളന് കൊടുത്തു. കള്ളൻ എല്ലാ കാര്യങ്ങളും ഗോപികമാരോട് ചോദിച്ചറിയുന്നു. അപ്പോൾ തന്നെ കൃഷ്ണനെ തനിക്ക് ഒന്ന് കാണണമെന്ന് കള്ളൻ ആഗ്രഹിക്കുന്നു. കണ്ണന്റെ യൗവനകാലമാണ് ഇപ്പോൾ. അക്കാരണത്താൽ തന്നെ കണ്ണൻ വൃന്ദാവനത്തിൽ നിന്ന് മധുരാപുരിയിൽ ദ്വാരകയിലേക്ക് പോയി. കണ്ണൻ ഇപ്പോൾ ദ്വാരക നിവാസിയാണ്. കൃഷ്ണനെ കാണണമെങ്കിൽ ഇനി ദ്വാരകയിൽ തന്നെ പോകണം. അങ്ങനെ കള്ളൻ ദ്വാരകയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും കണ്ണനെ കാണാൻ ആർക്കും കഴിയില്ല. ദ്വാരപാലകന്മാരുടെ അനുവാദം വേണം. അവരുടെ അനുവാദത്തോടെ കൂടി ദ്വാരകയിലേക്ക് പ്രവേശിച്ചേ പറ്റൂ. അങ്ങനെ കണ്ണൻ അനുവാദത്തോടെ ദ്വാരകയിലേക്ക് കടന്നു. അപ്പോൾ കണ്ണൻ അനന്ത ഭഗവാന്റെ മഞ്ചത്തിൽ ഓടക്കുഴലും പിടിച്ചു കിടക്കുകയാണ്. ആരാ, എന്താ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ കള്ളൻ പറയും, ഞാനൊരു കള്ളനാണ്. വൃന്ദാവനത്തിൽ ഉണ്ടായ സംഭവം കണ്ണനോട് പറയും. അപ്പോൾ കണ്ണൻ ചോദിക്കും, വൃന്ദാവനത്തിൽ എന്തിനാ 2 കള്ളന്മാർ? ഞാൻ ഒരു കള്ളൻ പോരേന്ന്. കാരണം കൃഷ്ണനും ഒരു കള്ളനാണ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ ചെല്ലുന്നിടത്തെ മഹാലക്ഷ്മിയെ തന്നെ കണ്ണൻ കട്ടുകൊണ്ടുപോരും. കണ്ണനെ കണ്ടു കഴിഞ്ഞപ്പോൾ കള്ളന്റെ മനസ്സ് മാറി. കള്ളനും ഒരു കൃഷ്ണഭക്തനായി അവിടെ നിന്ന് തിരിച്ചു പോന്നു. നല്ല കഥയായി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ കഥ ആരും പറയുന്നില്ല. മാതാജി മാതാജി അല്ല പറഞ്ഞത്? അതെ അതെ, ഹരേ കൃഷ്ണ. അപ്പൊ കഥ ആരെങ്കിലും സ്റ്റോക്ക് ഇല്ലേ? ആരെങ്കിലും പറയണ്ട നാളെ തൊട്ട്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പ്രൊപ്പോസലും ഞാൻ ചെയ്യാം. കീർത്തനം കേട്ടാ. ആരെങ്കിലും കീർത്തനം നല്ല രീതിയിൽ കീർത്തനം ചെയ്യാൻ കഴിയുന്നവര് പേര് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അതുപോലെ കീർത്തനം കൂടെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ആൾട്ടർനേറ്റീവ് ആയിട്ട് പോയിക്കോളും. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ഹോംവർക്ക് പറഞ്ഞു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമാദേവി മാതാജി പറഞ്ഞോളൂ. ഹോംവർക്ക് പറഞ്ഞിരുന്നല്ലോ മാതാജി പ്രഭുജി. ഹോംവർക്ക് പറഞ്ഞിരുന്ന. ഓക്കെ, എന്താ ആൻസർ? വെള്ളത്തിൽ കലങ്ങില്ല വെണ്ണ. കാരണം എന്താണ്? പാല് വെള്ളത്തിൽ കലങ്ങൂലോ. ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്താ ആൻസർ? ഞാൻ എന്തൊരു